കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനാൽ തന്നെ അധ്യക്ഷ തിരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ചൂടേറുകയാണ്. കേരളത്തിൽ നിന്നുള്ളവർ ശശി തരൂരിനെ വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന ചർച്ചകളാണ് എല്ലായിടത്തും സജീവം. കേരളത്തിൽ നിന്നുള്ളവർ തരൂരിനെ വോട്ട് ചെയ്തോ എന്നറിയാൻ സാധിക്കുമോ? തരൂരിനെ വോട്ട് ചെയ്തവരെ തിരിച്ചറിഞ്ഞാൽ നേതൃത്വത്തിൽ നിന്ന് ഇവർക്കെതിരെ നടപടി വരുമോ? ഇങ്ങനെ പല ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. കോൺഗ്രസിലെ അധ്യക്ഷ തിരഞ്ഞെടുപ്പിലെ ചട്ടങ്ങളും നടപടിക്രമങ്ങളും എങ്ങനെയാണെന്ന് നോക്കാം. 22 വർഷത്തിന് ശേഷം തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ തന്നെ പ്രതിനിധികളിൽ പലർക്കും വോട്ട് ചെയ്ത് മുൻപരിചയമില്ല. ആശയക്കുഴപ്പം പരിഹരിക്കാൻ വരും ദിവസങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി മാർഗനിർദ്ദേശങ്ങൾ ഇറക്കുമെന്നാണ് വിവരം. കോൺഗ്രസ് പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള സംഘടനാ തിരഞ്ഞെടുപ്പിൽ രഹസ്യ ബാലറ്റ് ആയിരിക്കുമെന്നും പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രതിനിധികൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് അറിയാനാവില്ലെന്നും പാർട്ടിയുടെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. രഹസ്യ ബാലറ്റിലൂടെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ രഹസ്യ ബാലറ്റ് ഉപയോഗിക്കില്ലെന്ന പ്രചാരണം ചില സംസ്ഥാനങ്ങളിൽ ഉയർന്നിരുന്നു. എന്നാൽ പ്രതിനിധികൾ ഖാർഗെയ്ക്കാണോ തരൂരിനാണോ വോട്ട് കുത്തിയതെന്ന കാര്യം രഹസ്യമായി സൂക്ഷിക്കാനുള്ള സംവിധാനം കർശനമായി പാലിക്കും, ഇങ്ങനെ തന്നെ വേണം നടപടികളെന്ന് തിരഞ്ഞെടുപ്പ് സമിതിയോട് ശശി തരൂർ പക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മാസം 17-നാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിൽ തിരുവനന്തപുരത്തിന് പുറമെ കൊച്ചിയിലും പോളിംഗ് ബൂത്ത് സജ്ജമായിരിക്കും. ഇനി പ്രധാന ചോദ്യം, കേരളത്തിൽ നിന്ന് തരൂരിന് എത്ര വോട്ട് ലഭിച്ചുവെന്ന് അറിയാൻ സാധിക്കുമോ എന്ന് നോക്കാം. തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ എങ്ങനെയെന്നും നോക്കാം. ഒരു സംസ്ഥാനത്തിന്റെ ഏറ്റവും വിദൂരമായ സ്ഥലത്തുനിന്നുള്ള പ്രതിനിധികൾക്ക് പോലും വോട്ട് ചെയ്യാൻ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തേക്ക് എത്തേണ്ടതുണ്ട്. ഓരോ വോട്ടർമാർക്കും ഫോട്ടോ പതിപ്പിച്ചിട്ടില്ലാത്ത ഒരു സീരിയൽ നമ്പറുള്ള കാർഡാണ് വിതരണം ചെയ്യുന്നത്. ഈ കാർഡ് കാണിച്ചാൽ മാത്രമേ പ്രതിനിധികൾക്ക് വോട്ടിംഗ് ബൂത്തിലേക്ക് കയറാൻ കഴിയൂ. രഹസ്യ വോട്ടിംഗ് ആകും നടക്കുന്നത്. ഇതിനുശേഷം ബാലറ്റ് പെട്ടികൾ സീൽ ചെയ്ത് 18-ന് രാത്രിയോടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഡൽഹിയിലെ AICC ആസ്ഥാനത്തേക്ക് എത്തിക്കും. 19-ന് പെട്ടി തുറന്ന് എല്ലാ സംസ്ഥാനങ്ങളിലെയും ബാലറ്റ് പേപ്പറുകൾ ഒന്നിച്ച് കൂട്ടിക്കലർത്തിയ ശേഷമായിരിക്കും വോട്ടെണ്ണുന്നത്. ബാലറ്റ് പേപ്പർ നോക്കിയാൽ പ്രതിനിധികൾ ആർക്കാണ് വോട്ടിട്ടതെന്ന് ഇതിനാൽ തന്നെ കണ്ടെത്താൻ കഴിയില്ല. ഓരോ സംസ്ഥാനത്തു നിന്നും തരൂരിനോ ഖാർഗെയ്ക്കോ എത്ര വോട്ട് വീതം ലഭിച്ചുവെന്നും ഇതിനാൽ തന്നെ അറിയാൻ കഴിയില്ല. സ്ഥാനാർത്ഥികളുടെ മുന്നിൽ വെച്ചാണ് പെട്ടി തുറക്കുന്നത്. ആർക്കും ഇന്നയാൾക്ക് വോട്ട് ചെയ്യണമെന്നുള്ള നിർദ്ദേശം നൽകാനും സാധിക്കില്ല. ഒരു ഭാരവാഹിക്ക് പോലും സ്ഥാനാർത്ഥിക്ക് വേണ്ടി സംസാരിക്കാനും അവകാശമില്ല. അങ്ങനെ സംഭവിച്ചാൽ അയാൾ തന്റെ സ്ഥാനം രാജിവെക്കേണ്ടി വരും. സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസിന്റെ ഭരണഘടന അടിസ്ഥാനമാക്കിയാണ് അധ്യക്ഷ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അതിവേഗത്തിൽ അറിയാൻ സീ മലയാളം ന്യൂസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. സന്ദർശിക്കൂ www.zeemalayalamnews.com.